നമ്മളെ ഫോണിൽ റിംഗ് ടോൺസ് ഉണ്ടാവും. നമുക്കിപ്പോൾ ഒരു കോൾ വരുന്നേരം ഒരു നോട്ടിഫിക്കേഷൻ വരുന്നേരം ഒക്കെ ഒരു ഒച്ചപ്പാടില്ലാണ്ട് നിൽക്കുകയില്ല. നല്ല അടിപൊളി റിംഗ് ടോണുകൾ ഓരോരുത്തർക്കും ഒരു ക്രേസാണ്. അപ്പോൾ നിങ്ങൾ ഫോണിലുള്ള സാധാരണ കേൾക്കുന്ന റിംഗ് ടോൺ ഇങ്ങനെ കേട്ട് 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 ബോറടിച്ചിട്ടുണ്ടാവും. നമുക്ക് അടിപൊളി റിംഗ് ടോണുകൾ എടുക്കാം. ഏടുന്ന് റിംഗ് ടോണുകൾ എടുക്കൂ? റിംഗ് ടോണുകൾ എടുക്കാൻ ഒരുപാട് വഴിയുണ്ട്. ഇന്ന് നല്ല കലക്കൻ റിംഗ് ടോണുകളിലെ ഒരു സംഭവമാണ് ഈ വീഡിയോ. റിംഗ് ടോണിനോട് താല്പര്യം കൂടുതലുള്ള ആൾക്കാർ വീഡിയോ മുഴുവനായിട്ട് കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന റിംഗ് ടോണുകളൊക്കെ ഇതിലുണ്ട്. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ടോപ്പ് 2021 റിംഗ് ടോൺ എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നമുക്ക് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്, അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്യുക. വേഗത്തിൽ നമുക്ക് കാര്യങ്ങളങ്ങ് പറഞ്ഞു തീർക്കാം. ഓപ്പൺ ചെയ്താൽ ഒന്ന് രണ്ട് പെർമിഷൻ ചോദിക്കും, അതൊന്ന് അലോ ചെയ്ത് കൊടുക്കുക. പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഇൻ്റർഫേസ്. ഇവിടെ കാറ്റഗറി ബേസിൽ അടിപൊളി റിംഗ് ടോണുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ന്യൂ, ലവ്, ഗിറ്റാർ, ട്രെൻഡിങ്, വൈറൽ, അങ്ങനെ പല കാറ്റഗറിയിലായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഓരോന്നും നിങ്ങൾക്ക് കേട്ട് നോക്കാം. കേട്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട സെറ്റ് ചെയ്യുക. നമ്മളൊന്ന് കേട്ട് നോക്കുക. ഒന്ന് ആയിവാ, അടിപൊളി റിംഗ് ടോണ്. ഇതുപോലത്തെ ആട്രാക്റ്റീവ് ആയിട്ടുള്ള സൂപ്പർ റിംഗ് ടോണുകൾ ഇഷ്ടം പോലെ. ഇതെങ്ങനെയാണ് നമുക്ക് സെറ്റ് ചെയ്യാനാകുക? ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ നേരെ വലത് ഭാഗത്ത് ചെറിയൊരു ഏറോ മാർക്ക്. ആ ഏറോ മാർക്കിൽ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്താൽ ഇങ്ങനെ ഒരു പേജിൽ വരും. ഇവിടെ ഒരു റിസീവറിൻ്റെ ഐക്കൺ കാണാം നിങ്ങൾക്ക് താഴെ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്താൽ ഇവിടെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇവിടെ നമുക്ക് ഒന്നാമത്തെ ഓപ്ഷനിൽ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. രണ്ടാമത്തേതിൽ സെറ്റ് അലാറം, മൂന്നാമത്തേതിൽ സെറ്റ് കോണ്ടാക്ട് റിംഗ് ടോൺ. അതായത് ഒരു കോണ്ടാക്റ്റിന്, പ്രത്യേക ഒരു കോണ്ടാക്റ്റിന് മാത്രമായിട്ട് ആ റിംഗ് ടോൺ സെറ്റ് ചെയ്യണമെങ്കിൽ അത് സെറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ്റെ റിംഗ് ടോൺ ആയിട്ട് സെറ്റ് ചെയ്യുക. അതും അല്ലെങ്കിൽ നമുക്ക് ഡിഫാൾട്ട് റിംഗ് ടോൺ ആയിട്ട് നമുക്ക് ഏത് കോൾ വരുന്നേരവും ഉള്ള റിംഗ് ടോൺ ആയിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യുക. ഈ 5 രീതിയിലും നിങ്ങൾക്ക് ഇതിന്ന് ചെയ്യാം. അപ്പം അങ്ങനെ അടിപൊളി റിംഗ് ടോണുകൾ വെച്ച് കോൾ വരുന്നവരൊക്കെ ആസ്വദിച്ചുകൊണ്ട് കോൾ എടുത്താം. അപ്പോൾ ഈ റിംഗ് ടോണും വീഡിയോ നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുത്തേക്കട്ടോ. അപ്പോൾ നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളുടെ സ്വന്തം മുത്തൂസ് മെപ്പയ്യൂർ. താങ്ക് യു സോ മച്ച്.